ഹായ് ഹലോ. മക്കൾക്കൊക്കെ വൈകിട്ട് ചായക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കിൻ്റെ റെസിപ്പി ഉണ്ടല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ക്യാരറ്റ് അരിഞ്ഞെടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു പൊട്ടാറ്റോ ചെറുതാക്കി കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ചൂടായി വരുന്ന എണ്ണയിലേക്ക് ഈ വെജിറ്റബിൾസ് ഒക്കെ നന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കുറച്ച് ഉപ്പിട്ട് വഴറ്റിയെടുക്കാം. പച്ചക്കറിയൊക്കെ നന്നായിട്ട് വാടി വരുമ്പോഴത്തേക്ക് നമുക്കൊരു 4 മുട്ട എടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളകും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ വെജിറ്റബിൾസ് ഒക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് ചപ്പും പുതിനയാണ് ചേർത്ത് കൊടുക്കുന്നത്, വേറെ ഒന്നും ചേർക്കുന്നില്ല. ഈ ഒരു കടായി വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നേരത്തെ അടിച്ച് വെച്ചിരിക്കുന്ന മുട്ടയുടെ ആ ഒരു ബാറ്റർ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കുറച്ചൊന്ന് പരത്തി വെച്ചിട്ട് ഒരു ഭാഗത്തേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് ചേർത്ത് കൊടുക്കുക. അത് നേരെ മറിച്ചിടുക. എന്നിട്ട് ഓരോ ഭാഗവും ഒഴിച്ചിട്ട് ഫില്ലിങ് ചേർത്ത് ഇതുപോലെ മടക്കിയെടുക്കുക. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുക. നല്ല ടേസ്റ്റ് ഉള്ളൊരു പലഹാരമാണ്. മക്കൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് വേണ്ടി കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. താങ്ക്